Hare Rama, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare. Hare Rama, Rama Rama, Hare Hare. തുടങ്ങട്ടെ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിന്നിധി നാമിനെ. നമ ആചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാധാമദായ നഗരഗ്രാമധാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ മഹാവദന്യായ കൃഷ്ണപ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണചൈതന്യ നാമ്നേ ഗൗരത്വിഷേ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തികം. സപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇന്നത്തെ വിഷയം കുന്തിദേവിയുടെ ജീവിതത്തിൽ നിന്നുള്ള പാഠങ്ങൾ എന്നുള്ളൊരു വിഷയത്തെ പറ്റിയാണ്. ഭാഗവതത്തിലെ ധാരാളം സ്തുതികൾ നമുക്ക് തുടക്കം തൊട്ടുള്ള അധ്യായം തൊട്ട് തന്നെ നമുക്ക് സ്തുതികൾ കാണുവാൻ സാധിക്കും. അതില് കുന്തി സ്തുതിയിലൂടെയാണ് നമുക്ക് കുന്തിദേവിയുടെ സ്തുതിയിലൂടെ തന്നെ നമുക്ക് ഈ വിഷയം ഒന്ന് ചർച്ച ചെയ്യാം. എന്താണ് കുന്തി സ്തുതിയുടെ പ്രാധാന്യം, ഏത് സന്ദർഭത്തിലാണ് കുന്തി മാതാവ് സ്തുതിച്ചത് എന്നൊക്കെ നമുക്ക് ഇതിനകത്തൊന്ന് നോക്കാം. എത്ര മഹാരഥന്മാരാണ് ഭാഗവതത്തിൽ ഉടനീളം ഭഗവാനെ സ്തുതിച്ചിട്ടുള്ളത്. എന്നാൽ ശ്രീ വേദവ്യാസ മഹർഷി അനുഭവങ്ങളുടെ തീച്ചൂളയിലൂടെ നടന്നു വന്ന സ്ത്രീയായിട്ടുള്ള കുന്തിദേവിയെ കൊണ്ടാണ് ആദ്യമായിട്ട് ഭഗവാനെ സ്തുതിപ്പിച്ചത്. കുന്തിദേവി തന്നെ സ്വയം വിശേഷിപ്പിക്കുന്നത് പ്രാകൃതിയായ ഒരു സ്ത്രീ എന്നാണ്. ശ്രീമദ് ഭാഗവതത്തില് ഭഗവാന് ലഭിക്കുന്ന ആദ്യത്തെ സ്തുതി കൂടിയാണ് കുന്തി സ്തുതി. 1-ാം സ്കന്ധത്തില് 8-ാമത്തെ അധ്യായത്തിലായി 18 മുതൽ 43 വരെയുള്ള ശ്ലോകങ്ങളിലാണ് കുന്തി സ്തുതി ഉള്ളത്. 26 ശ്ലോകങ്ങളുണ്ട്. എന്നാൽ ചില ഗ്രന്ഥങ്ങളില് 27 ശ്ലോകങ്ങളും കാണാം. കുന്തിദേവിയെ നമുക്ക് പാണ്ഡവന്മാരുടെ മാതാവ്, പാണ്ഡുവിന്റെ ഭാര്യ, വസുദേവരുടെ സഹോദരി എന്ന നിലയിലൊക്കെയാണ് നമുക്ക് അറിയാം. പരമഭക്തിയാണ് കുന്തിദേവി. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെയാണ് കുന്തിദേവി സ്തുതിക്കുന്നത്. സ്തുതി എന്ന് പറയുമ്പോൾ സ്തോത്രം, സ്തവം, ഗുണകീർത്തനം എന്നൊക്കെയാണ് സ്തുതിക്ക് അർത്ഥമുള്ളത്. നമ്മൾ ഭൗതികപരമായിട്ടുള്ള പലതിനെയും വ്യക്തികളെയും ഉൾപ്പെടെ നമ്മൾ സ്തുതിക്കുകയും കീർത്തിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. അതെല്ലാം എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടിയാണ് നമ്മൾ സ്തുതിക്കുന്നത്. എന്നാൽ ഇത്തരം കാര്യസാധ്യങ്ങൾ കൊണ്ട് നമുക്ക് ഒരു നേട്ടവും ഇല്ലെന്നും ജീവിതം അത് കൂടുതൽ ദുഃഖപൂർണമാവുകയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് ക്രമേണ നമ്മൾ മനസ്സിലാക്കുന്നു. പലർക്കും പലതരത്തിലുള്ള ദുഃഖങ്ങൾ ഉണ്ട്. ഇവയെ എങ്ങനെ തരണം ചെയ്യാം എന്നാണ് കുന്തി സ്തുതിയിലൂടെ നമ്മൾ മനസ്സിലാക്കാനും പഠിക്കാനും പോകുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് കുന്തിദേവി ഭഗവാനെ ഇങ്ങനെ സ്തുതിക്കുന്നത്? ആരാണ് കുന്തിദേവി? രാമായണത്തില് സീതാദേവിക്കുള്ള പ്രാധാന്യം പോലെ തന്നെ മഹാഭാരതത്തിൽ
മികവുറ്റു നിൽക്കുന്ന ഉജ്ജ്വലമായ ഒരു സ്ത്രീരത്നമാണ്, സ്ത്രീ വ്യക്തിത്വമാണ് കുന്തിദേവിയുടേത്. കുന്തിദേവിയുടെ ജീവിതം ഒരു പാഠപുസ്തകമാണ്. എങ്ങനെയാണ് ജീവിതത്തെ ധൈര്യത്തോടുകൂടി നേരിടേണ്ടത് എന്ന് നമുക്ക് കുന്തിസ്തുതിയിലൂടെയും കുന്തിദേവിയുടെ ജീവിതത്തിലൂടെയും നമുക്ക് കാണിച്ചു തരുന്നു. ഇന്നത്തെ കാലത്ത് ജീവിതത്തെ നേരിടാൻ ഒട്ടും ധൈര്യമില്ലാതെ പല വിധത്തിലുള്ള അപകർഷതാബോധത്താല് ശരീരം ഉപേക്ഷിക്കുന്നവർ, ആത്മഹത്യ ചെയ്യുന്നവര്, പല രീതിയിലുള്ള സമ്മർദ്ദത്തിന് അടിമപ്പെട്ട് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് കിട്ടിയ ഈ മനുഷ്യജന്മത്തെ യാതൊരു പ്രയോജനവും ഇല്ലാതെ ആക്കുന്നവർ ഒക്കെയാണ് ഇന്ന് കാലത്ത് കണ്ടുവരുന്നത്. അത്രയും മനസ്സിന് ധൈര്യമില്ലാത്ത ആൾക്കാര്. അപ്പം ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ കുന്തിദേവിയുടെ പ്രസക്തി വളരെ വളരെ വലുതാണ്. തന്റെ ജീവിതത്തിൽ ഉടനീളം ആപത്തുകൾ ഒന്നിനു പുറകെ ഒന്നൊന്നായിട്ട് വന്നുകൊണ്ടേയിരുന്നിട്ടും അവയെല്ലാം വളരെ മനോധൈര്യത്തോടുകൂടി നേരിട്ടുകൊണ്ട് തന്റെ കുട്ടികളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോവാൻ കുന്തിദേവിക്ക് എങ്ങനെയാണ് സാധിച്ചത്? ഇതെല്ലാമാണ് കുന്തിസ്തുതിയിലൂടെ കുന്തിദേവി പറയാതെ പറയുന്നത്. എന്തുകൊണ്ടാണ് വ്യാസമുനി കുന്തിദേവിയെ കൊണ്ട് തന്നെ ആദ്യം ഭഗവാനെ സ്തുതിപ്പിക്കുന്നത്? അതായത് ആ കുന്തിമാതാവിന് ആ മാതൃ മനസ്സിനുള്ളതായിട്ടുള്ള ഒരു അംഗീകാരമാണ് വ്യാസമുനി അവിടെ കുന്തിദേവിക്ക് കൊടുക്കുന്നത്. എത്ര നാരിസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവത. എവിടെയാണോ സ്ത്രീകളെ പൂജിക്കുന്നത്, ആദരിക്കപ്പെടുന്നത്, അവിടെയാണ് ഈശ്വരന്, ഭഗവാന് സന്തോഷമുണ്ടാവുന്നത്. ഇവിടെ കുന്തിമാതാവിനെ കൊണ്ടാണ് വ്യാസമുനി ആദ്യം ഭഗവാനെ സ്തുതിപ്പിക്കുന്നത്. കുന്തിസ്തുതിയെ കുറിച്ച് നമ്മൾ ശരിക്കും മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഏറ്റവും പ്രധാനപ്പെട്ടത്, ഒന്ന് അവിടെ പരിപൂർണമായിട്ടുള്ള ഭഗവാനോടുള്ള ശരണാഗതിയും, രണ്ട് മനസ്സിന്റെ പൂർണ്ണ സമർപ്പണവുമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് കുന്തിദേവി ഭഗവാനെ സ്തുതിക്കുന്നത്? ആത്മസമർപ്പണത്തിന് വേണ്ടി, അതായത് പരിപൂർണമായിട്ടുള്ള മനസ്സിന്റെ അർപ്പണത്തിന് വേണ്ടിയിട്ട്. ഭഗവാനെ സ്തുതിക്കുന്നതിലൂടെ കുന്തിദേവിക്ക് ലഭിക്കുന്നതായിട്ടുള്ള ആത്മനിർവൃതി നമുക്ക് ഒരിക്കലും അത് അളക്കാൻ സാധിക്കാത്തതാണ്. കുന്തിസ്തുതിയെ പറ്റി ശരിക്കും നമ്മൾക്ക് പരിശോധിക്കുമ്പോൾ അതിന്റെ ഒന്നാമത്തെയും അവസാനത്തെയും ശ്ലോകത്തിലുള്ള ഒരു വാക്ക് ശ്രദ്ധിച്ചാൽ കുന്തിസ്തുതിയുടെ മുഴുവൻ സത്യം നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. കുന്തിസ്തുതി ആരംഭിക്കുന്നത് നമസ്തേ എന്നും അവസാനിക്കുന്ന വാക്ക് നമസ്തേ എന്നുമാണ്. അതിനർത്ഥം പരിപൂർണമായ ശരണാഗതി പ്രാപിക്കുന്നു എന്നാണ്. എല്ലാ രീതിയിലും ഈശ്വരനെ ശരിക്കും അറിഞ്ഞു മനസ്സിലാക്കി അനുഭവിച്ചറിഞ്ഞ ഒരു മനസ്സിന് മാത്രമേ, ഒരു വ്യക്തിക്ക് മാത്രമേ പരിപൂർണമായിട്ടുള്ള ശരണാഗതി സാധ്യമാകൂ. അതിനാൽ കുന്തിമാതാവ് ഭഗവാനോട് ആവർത്തിച്ച് പ്രാർത്ഥിക്കുന്നത്, ആദ്യവും അവസാനവുമായിട്ട് പ്രാർത്ഥിക്കുന്നത്, നമസ്കരിക്കട്ടെ ഭഗവാനെ, നമസ്കരിക്കട്ടെ, ഞാൻ അങ്ങേ നമസ്കരിക്കട്ടെ എന്നാണ്. അപ്പം ഒരമ്മ ഒരു ചെറുപ്പക്കാരന്റെ പാദത്തിൽ നമസ്കരിക്കട്ടെ എന്ന് പറയുന്നത് എന്ത് കാരണം കൊണ്ടായിരിക്കും? ആ ഒരു കാരണമാണ് കുന്തിദേവി കുന്തിസ്തുതിയിലൂടെ നമുക്ക് പറഞ്ഞു മനസ്സിലാക്കി തരുന്നത്. നമുക്ക് ആരാണ് കുന്തിദേവി എന്ന് നോക്കാം. മധുരാപുരിയിലെ ചന്ദ്രവംശത്തിലുള്ള ശൂരസേന മഹാരാജാവിന്റെ മാരുഷയുടെയും മൂത്ത പുത്രിയാണ് ദേവി. പൃഥ എന്നാണ് ശൂരസേന മഹാരാജാവ് തന്റെ പുത്രിക്ക് നൽകിയ നാമം. ഇവർക്ക് ശൂരസേന മഹാരാജാവിനും മാരുഷയ്ക്കും 10 ആൺമക്കളും 5 പെൺമക്കളും ഉണ്ടായി. പൃഥ എന്ന കുട്ടി എങ്ങനെയാണ് കുന്തി ആയി മാറിയത്? അതായത് ശൂരസേന മഹാരാജാവിന്റെ സഹോദരി പുത്രനായിരുന്നു കുന്തിഭോജൻ എന്ന രാജാവ്. അദ്ദേഹത്തിന് സന്താനങ്ങളില്ലാതെ വളരെ കാലം ദുഃഖിച്ചു കഴിഞ്ഞിരുന്നു അദ്ദേഹം. അപ്പോൾ ആ സന്ദർഭത്തിൽ ശൂരസേന മഹാരാജാവ് കുന്തിഭോജനോട് പറഞ്ഞു, തനിക്കുണ്ടാകുന്ന ആദ്യത്തെ കുട്ടിയെ നിനക്ക് ദത്ത് നൽകാമെന്ന്. അങ്ങനെ ശൂരസേന മഹാരാജാവിന് ആദ്യം ഉണ്ടായ കുട്ടിയായ പൃഥയെ ഭോജരാജാവിന് വളർത്തുപുത്രിയായിട്ട് നൽകുവാണ്. പെൺകുട്ടികൾ, ഈ 5 കുട്ടികൾ 5 പെൺമക്കളും കൂടെ ഒരുമിച്ച് ഒരു ദിവസം കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കുന്തിഭോജൻ ശൂരസേന മഹാരാജാവിന്റെ കൊട്ടാരത്തിൽ എത്തിച്ചേർന്നത്. ആരെ കൊടുക്കുമെന്ന ചോദ്യത്തിന് പൃഥയുടെ നേരെയാണ് വിരൽ ചൂണ്ടപ്പെട്ടത്. അപ്പം ശൂരസേന മഹാരാജാവ് പറയാണ് പൃഥയോട്, നീ ഇദ്ദേഹത്തിനൊപ്പം ഇദ്ദേഹത്തിന്റെ വളർത്തുപുത്രിയായിട്ട് ജീവിക്കാനായിട്ട് പോകണമെന്ന്. അപ്പം വളരെ സങ്കടത്തോടുകൂടി, അങ്ങനെ ആ കൊച്ചുകുട്ടി ആയിരിക്കുമ്പോൾ തന്നെ തനിക്ക് ജന്മം നൽകിയ അച്ഛനമ്മമാരെയും തന്റെ സഹോദരങ്ങളെയും കൊട്ടാരത്തെയും ഒക്കെ ഉപേക്ഷിച്ച് മറ്റൊരു മഹാരാജാവിന്റെ വളർത്തുപുത്രിയായിട്ട് മറ്റൊരു കൊട്ടാരത്തിൽ വളരേണ്ടി വന്നു കുന്തിദേവിക്ക്. ഇടയ്ക്കിടയ്ക്ക് തന്റെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും തനിക്ക് ജന്മം നൽകിയ നാടിനെയൊക്കെ ഓർത്ത് വളരെയധികം വിതുമ്പലോടെ ദുഃഖിച്ച് സങ്കടം അടക്കി കഴിഞ്ഞുകൂടിയ കുന്തിദേവി. അവരെല്ലാം കാണുവാനും അങ്ങോട്ട് പോകുവാനും ഒക്കെ ആഗ്രഹമുണ്ടെങ്കിലും അതൊന്നും ഒരിക്കലും സാധിക്കില്ല എന്ന് മനസ്സിലായി. ദുഃഖം ഒതുക്കി കഴിഞ്ഞുകൂടി പൃഥ. അങ്ങനെ പൃഥ കുന്തിഭോജന്റെ കൊട്ടാരത്തിൽ വളരാൻ തുടങ്ങി. കുന്തിഭോജൻ ദത്തെടുത്ത് വളർത്തിയത് കൊണ്ടാണ് പൃഥയ്ക്ക് ക്രമേണ കുന്തി എന്ന പേര് കൈവന്നത്. ആ ഒരു അവസരത്തിൽ പൃഥ അങ്ങനെ കുന്തിഭോജന്റെ കൊട്ടാരത്തിൽ വളർന്നു വരെ ഒരവസരത്തിൽ ദുർവാസാവ് മഹർഷി കുന്തിഭോജന്റെ കൊട്ടാരത്തിലെത്തി. വളരെ ക്ഷിപ്ര കോപിയായിട്ടുള്ള അദ്ദേഹത്തെ കണ്ടാൽ തന്നെ എല്ലാവർക്കും ഭയമാണ്. സാക്ഷാൽ മഹാദേവന്റെ അംശമാണ്.
അപ്പൊ അദ്ദേഹത്തിന് പെട്ടെന്ന് ദേഷ്യം വരികയും ചെയ്യും, പെട്ടെന്ന് ശപിക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവ രീതിയാണ്. അപ്പൊ ദുർവാസാവ് മഹർഷിക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനായിട്ട് കുന്തി ഭോജൻ ഏർപ്പാട് ചെയ്തത് കുന്തി ദേവിയാണ്. കുന്തി ദേവിയെ പരീക്ഷിക്കുവാനായിട്ട് താൻ സ്നാനം കഴിഞ്ഞ് വരുമ്പോഴേക്കും 108 കറി ഉണ്ടാക്കി വെക്കണമെന്നും ദുർവാസാവ് മഹർഷി കുളി കഴിഞ്ഞ് വരുമ്പോഴേക്കും 108 കറിക്ക് സമമായ ഇഞ്ചിക്കറി ഉണ്ടാക്കി ദുർവാസാവ് മഹർഷിയുടെ പരീക്ഷണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നൊരു കഥയുണ്ട്. എന്താണെങ്കിലും കുന്തി ദേവിയുടെ കുന്തി ദേവി മഹർഷിയെ വളരെ ആദരപൂർവ്വം ബഹുമാനത്തോടു കൂടിയാണ് സേവിച്ചത്. അദ്ദേഹത്തിന് കൃത്യസമയത്ത് ഭക്ഷണം നൽകി അദ്ദേഹത്തിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് നിർവഹിച്ച് അദ്ദേഹത്തെ സേവിച്ചു. അപ്പോൾ മഹർഷിക്ക് കുട്ടിയായിട്ടുള്ള കുന്തി ദേവിയോട് വളരെയധികം വാത്സല്യവും സ്നേഹവും ഉണ്ടായി. അദ്ദേഹം കുന്തി ദേവിയെ അടുത്ത് വിളിച്ചു വരുത്തി ഒരു മന്ത്രോപദേശം നൽകി. മന്ത്രത്തിന്റെ ഉപയോഗം എന്താണെന്ന് കുന്തി ദേവിക്ക് പറഞ്ഞു കൊടുത്തു. ആ മന്ത്രം ജപിച്ചുകൊണ്ട് നീ ഏത് ദേവനെ പ്രാർത്ഥിക്കുന്നുവോ ആ ദേവനിൽ നിന്ന് നിനക്ക് സന്താനം ഉണ്ടാകുമെന്ന് പറഞ്ഞു കൊടുത്തു. അപ്പൊ കുട്ടിയായിട്ടുള്ള കൗമാരപ്രായത്തിലേക്ക് എത്തിയ കുന്തിക്ക് തനിക്ക് ഇതുകൊണ്ട് എന്ത് പ്രയോജനം എന്ന് ചോദിച്ചപ്പോൾ മഹർഷി പറയാണ്, മഹർഷിക്ക് ജ്ഞാനദൃഷ്ടി കൊണ്ട് കുന്തി ദേവിയുടെ ഭാവി ജീവിതം എന്താകും, എന്തൊക്കെ സംഭവങ്ങളാണ് ഉണ്ടാവാൻ പോകുന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കിയ മഹർഷി കുന്തി ദേവിയോട് പറയാണ്, നിനക്കത് ഉപകാരപ്പെടുമെന്ന് കുന്തി ദേവിയെ പറഞ്ഞ് മനസ്സിലാക്കുന്നു. എന്നും സൂര്യദേവനെ തൊഴുത് നമസ്കരിക്കുന്ന കൗമാരപ്രായത്തിലെത്തിയ കുന്തിക്ക് ഒരു ദിവസം സൂര്യദേവനോട് വല്ലാത്തൊരു പ്രണയം തോന്നുന്നു. അപ്പോൾ മഹർഷി തന്ന മന്ത്രത്തെക്കുറിച്ച് ഓർമ്മ വരുന്നു. കൗമാരപ്രായത്തിന്റെ ചാപല്യം, കൗതുകം, കൊച്ചുകുട്ടിയായതിനാൽ മന്ത്രം ജപിച്ചാൽ എന്താകും എന്നുള്ളൊരു കൗതുകം കൊണ്ട് മന്ത്രത്തെ പരീക്ഷിക്കാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ കുന്തിദേവി സൂര്യദേവനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് മഹർഷി നൽകിയ ആ മന്ത്രം ജപിക്കുകയാണ്. പെട്ടെന്ന് തന്നെ കുന്തിദേവിക്ക് മുന്നിൽ പ്രത്യക്ഷ സൂര്യനാരായണ മൂർത്തിയായ അതിതേജസ്വിയായിട്ടുള്ള സൂര്യഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹത്തെ കണ്ടപ്പോൾ തന്നെ കുന്തിദേവി വളരെയധികം പരിഭ്രാന്തിയിലായി. തന്നെ എന്തിനാണ് വിളിച്ചതെന്ന് സൂര്യദേവൻ ചോദിച്ചപ്പോൾ ദുർവാസാവ് മഹർഷി തന്ന മന്ത്രം ഒന്ന് പരീക്ഷിച്ച് നോക്കുവാൻ വേണ്ടി ജപിച്ചതാണെന്ന് വളരെയധികം ഭയത്തോടുകൂടിയും ഭവ്യതയോടുകൂടിയും വളരെയധികം പരിഭ്രാന്തിയിലായിപ്പോയി പറഞ്ഞു. എങ്കിൽ സന്താനോൽപാദനത്തിന് തയ്യാറാകൂ എന്ന് സൂര്യദേവൻ പറഞ്ഞപ്പോൾ കുന്തിദേവി ഞെട്ടിപ്പോയി. കൊച്ചു പെൺകുട്ടിയാണ്, എന്ത് ചെയ്യണമെന്നറിയാതെ കുന്തിദേവി വളരെയധികം വിഷമിച്ചു നിന്നു. ആ മന്ത്രം എന്തിനാണോ ആ കടമ തനിക്ക് നിറവേറ്റിയേ പറ്റൂവെന്നും സൂര്യദേവൻ പറഞ്ഞു. കുന്തിദേവിയുടെ കന്യകാത്വം ഇതിനാൽ നഷ്ടമാവില്ല എന്ന് അദ്ദേഹം കുന്തിദേവിയെ പറഞ്ഞ് മനസ്സിലാക്കുകയും അങ്ങനെ കുന്തിദേവിയിൽ അദ്ദേഹം സന്താനോൽപാദനം നടത്തി തിരികെ മടങ്ങുകയും ചെയ്തു. അങ്ങനെ കൊച്ചു കുട്ടിയായിരിക്കെ തന്നെ ഒരു കുട്ടിയുടെ മാതാവായി കുന്തിദേവി, കവചകുണ്ടലവുമായി പിറന്ന കുട്ടി. ഈ വിവരം സമൂഹം അറിഞ്ഞാൽ ഉണ്ടാകുന്ന അപമാന ഭയം ഓർത്ത് സ്വസ്ഥതയില്ലാതായ കുന്തിദേവി വളരെയധികം നീറുന്ന ഹൃദയത്തോടു കൂടിയിട്ടാണ് ആ കുഞ്ഞിനെ ഉപേക്ഷിക്കുവാൻ തീരുമാനിക്കുന്നത്. അങ്ങനെ ഒരു മരപ്പെട്ടിയിൽ അടച്ച കുട്ടിയെ നദിയിലൊഴുക്കി. സങ്കടം സഹിക്കാൻ വയ്യാതെ കുന്തിദേവി ഹൃദയം പൊട്ടി കരഞ്ഞു. പിന്നീട് കുന്തിദേവിയെ ഹസ്തിനപുരിയിലെ പാണ്ഡു വിവാഹം ചെയ്തു. പാണ്ഡു ക്രമേണ പിന്നീട് മാദ്രി എന്നൊരു സ്ത്രീയെ വിവാഹം ചെയ്തു. ആ ദുഃഖം കുന്തിദേവി സഹിച്ചു. തന്റെ ഭർത്താവിനോട് അത്രയും സ്നേഹവും ഭക്തിയും കുന്തിദേവിക്കുണ്ടായിരുന്നു. ഒരിക്കൽ ഈ 2 ഭാര്യമാരും ഒരുമിച്ച് പാണ്ഡു കാട്ടിൽ പോകുന്നു. അവിടെ വെച്ച് 2 മാനുകൾ മൈഥുനത്തിൽ ഏർപ്പെടുന്നത് കാണുന്നു. അപ്പോൾ അതിലൊന്നിനെ പാണ്ഡു അമ്പെയ്തു കൊന്നു. അത് കിന്തമൻ എന്ന മഹാമുനി ശ്രേഷ്ഠനും അദ്ദേഹത്തിന്റെ പത്നിയുമായിരുന്നു. അപ്പം മാനുകളുടെ രൂപത്തിൽ അവിടെ ഇണ ചേർന്ന് നിന്നിരുന്നത്. അപ്പൊ തന്റെ ഇണയെ നഷ്ടപ്പെട്ട മുനി വളരെയധികം കോപത്തോടും സങ്കടത്തോടും കൂടി പാണ്ഡുവിനെ ശപിക്കുവാണ്. പാണ്ഡു തന്റെ ഭാര്യമാരുമായിട്ടുള്ള ഇണചേരുന്നതിന് ശ്രമിക്കുമ്പോൾ തന്നെ കുഴഞ്ഞു വീണ് മരിക്കട്ടെ എന്ന് ആ മഹർഷി പാണ്ഡുവിനെ ശപിക്കുന്നു. കാലം കടന്നുപോയി, അവർക്ക് കുട്ടികളൊന്നും ഉണ്ടായില്ല. ദുഃഖിതനായിട്ടുള്ള പാണ്ഡു ഭാര്യമാരോടൊത്ത് വിരക്തി വന്നിട്ട് വനവാസ ജീവിതം അനുഷ്ഠിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു. അങ്ങനെ പാണ്ഡു കുന്തിക്ക് കിട്ടിയ വരം ക്രമേണ മനസ്സിലാക്കുന്നു. അങ്ങനെ ഭർത്താവിന്റെ സമ്മതത്തോടുകൂടി അദ്ദേഹം നിർദ്ദേശിച്ച വ്യക്തികളിൽ നിന്നും സന്താനങ്ങളെ കുന്തിദേവി സ്വീകരിക്കുന്നു. ആദ്യം യമധർമ്മനിൽ നിന്നും യുധിഷ്ഠിരൻ, രണ്ടാമത് വസുദേവനിൽ നിന്നും ഭീമൻ, മൂന്നാമത് ഇന്ദ്രനിൽ നിന്നും അർജുനൻ ജനിക്കുന്നു. ഇനിയും കുട്ടികൾ വേണമെന്നുള്ള പാണ്ഡുവിന്റെ ആഗ്രഹത്തെ കുന്തിദേവി അവിടെ തടയുന്നു. നമ്മുടെ ധർമ്മശാസ്ത്ര പ്രകാരം ഈ രീതിയിൽ 3 കുട്ടികളിൽ കൂടുതൽ ഉണ്ടാവാൻ പാടില്ല എന്ന് കുന്തിദേവി പാണ്ഡുവിനെ പറഞ്ഞ് മനസ്സിലാക്കുന്നു. അഥർവവേദത്തില് കാമശാസ്ത്രത്തിൽ പറയുന്നത് ഭർത്താവിന് സന്താനങ്ങളെ നൽകുവാൻ സാധിക്കില്ല എങ്കിൽ ഭർത്താവിന്റെ സമ്മതത്തോടുകൂടി മാത്രം മറ്റൊരു പുരുഷനിൽ നിന്നും സന്താനോൽപാദനം നടത്താം എന്നത് ധർമ്മമാണെന്ന് പറയുന്നു. അങ്ങനെ പാണ്ഡു മാദ്രിക്കും കൂടി ഈ മന്ത്രം ഉപദേശിച്ചു കൊടുക്കാൻ കുന്തിയോട് പറയുന്നു. കുന്തിദേവി അതും അനുസരിക്കുന്നു. മാദ്രി അശ്വിനി ദേവകളെയാണ് മനസ്സിൽ സ്മരിക്കുന്നത്. അപ്പോൾ മാദ്രിക്ക് 2 കുട്ടികളാണ്, നകുലനും സഹദേവനും ജനിക്കുന്നു. ധർമ്മശാസ്ത്ര പ്രകാരം അവർ 5 പേരും പാണ്ഡുവിന്റെ മക്കളാണ്. പാണ്ഡുവാണ് അവരെ വളർത്തിയത്. ധർമാനുസൃതമായിട്ടുള്ള പ്രവൃത്തിയിലൂടെ ഉണ്ടായവര്, അതിനാൽ അവര് പാണ്ഡവരാണ്. പക്ഷെ ഇത് ദുര്യോധനൻ ഒട്ടും ഒരിക്കലും അത് അംഗീകരിച്ചില്ല.
ഒരിക്കൽ മാദ്രിയെ കണ്ട പാണ്ഡുവിന് അവളെ പ്രാപിക്കണമെന്ന് തോന്നി. അതിനായി ശ്രമിച്ച നിമിഷം തന്നെ അദ്ദേഹത്തിന് കിട്ടിയ ശാപത്താല് പാണ്ഡു കുഴഞ്ഞു വീണു മരിക്കുന്നു. കാരണക്കാരി താനായതുകൊണ്ട് മാദ്രി പാണ്ഡുവിന്റെ ചിതയിൽ ചാടി മരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ തനിക്ക് തന്റെ സ്വന്തം ഭർത്താവിനെ നഷ്ടപ്പെട്ടു. ബാക്കിയായ 5 കുട്ടികളെയും നോക്കേണ്ട ഒരു ഉത്തരവാദിത്വം കുന്തിദേവിക്കായി. അങ്ങനെ കാട്ടിൽ ആരാലും സഹായത്തിനില്ലാതെ അനാഥരായിട്ട് കഴിയുന്ന അവരെ കണ്ട് കനിവ് തോന്നിയ വനവാസികളായ താപസന്മാർ കൗരവ രാജധാനിയിലേക്ക് കുന്തിദേവിയും മക്കളെയും കൂട്ടിക്കൊണ്ടു ചെല്ലുന്നു. അവരെ വിതുരരും ഭീഷ്മരും ചേർന്ന് അവരെ കൊട്ടാരത്തിൽ എത്തിച്ചു എന്നും വായിച്ചു മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ അധികാര ദുർമോഹിയായ ദുര്യോധനന് അവരുടെ വരവ് ഒട്ടും ഇഷ്ടമായിട്ടില്ല. ഏതു സമയം അവരെ ഏതെല്ലാം രീതിയിൽ ഉപദ്രവിക്കാവോ ആ രീതിയിലെല്ലാം അവരെ ഉപദ്രവിച്ചുകൊണ്ടിരുന്നു. കുന്തിദേവിക്കും മക്കൾക്കും ദുര്യോധനന്റെ ഉപദ്രവം ഒരുപാട് സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ തന്റെ കുട്ടികൾക്ക് അവരുടെ ഭാവി ജീവിതവും അവരുടെ നല്ല വിദ്യാഭ്യാസവും അവർക്ക് നല്ല വിദ്യാഭ്യാസം ലഭിക്കാനും അവരുടെ നല്ല ഭാവി ജീവിതത്തിനും വേണ്ടി അതെല്ലാം സഹിച്ച് ക്ഷമിച്ച് മക്കളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് കുന്തിദേവി മുന്നോട്ട് ജീവിച്ചു. അങ്ങനെ ലോകം അറിഞ്ഞത് പാണ്ഡവന്മാരുടെ അമ്മ കുന്തി എന്ന്. പക്ഷെ കുന്തിദേവി അറിഞ്ഞതോ തനിക്ക് ഒരു മകൻ കൂടിയുണ്ട്, കർണൻ. ആ ഒരു ദുഃഖം കുന്തിദേവി ഹൃദയത്തിൽ സൂക്ഷിച്ചു. പക്ഷെ അതിലും വലിയൊരു ദുഃഖം എന്ന് പറയുന്നത് താൻ ആദ്യം ജന്മം നൽകിയ പുത്രൻ കർണന്റെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് കുന്തിദേവിയുടെ മറ്റു മക്കളുമായിരുന്നു. സ്വന്തം സഹോദരനോടും അമ്മയോടും ഏറ്റവും വലിയ ശത്രുതാ മനോഭാവത്തിലായിരുന്നു കർണൻ പെരുമാറിയിരുന്നത്. ആ ഒരു ദുഃഖവും കുന്തിദേവി വളരെയധികം സഹിക്കേണ്ടി വന്നു. അങ്ങനെ 5 മക്കളെയും കൊണ്ട് കൗരവരുടെ സകല എതിർപ്പുകളെയും അതിജീവിച്ചു കുന്തിദേവി. ശത്രുക്കളുടെ ഉപദ്രവങ്ങളെല്ലാം കുന്തിദേവി വളരെയധികം ധീരതയോടെയും പക്വതയോടെയും പാകതയോടും കൂടിയാണ് അതിജീവിച്ചത്. ഈ ഒരു ഇതാണ് കുന്തിദേവിയുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ പാഠമായിട്ട് എടുക്കേണ്ടത്. പല രീതിയിലുള്ള ഉപദ്രവം കൗരവരിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരുന്നു. ഭീമസേനന് വിഷം നൽകി ഗംഗാ നദിയിലേക്ക് വലിച്ചെറിഞ്ഞു. അരക്കില്ലത്തിലിട്ട് തീ കൊളുത്തി അവരെ കൊല്ലുവാൻ ശ്രമിച്ചു. ഇതെല്ലാം കുന്തിദേവി തന്റെ മക്കളുമായി ഒരുമിച്ച് ചേർന്ന് അനുഭവിക്കേണ്ടി വരികയും അതിൽ നിന്നെല്ലാം ഭഗവാന്റെ കാരുണ്യം സംരക്ഷണവും കൊണ്ട് അവർ അതിൽ നിന്നെല്ലാം ഒരു പോറൽ പോലും ഏൽക്കാതെ രക്ഷ നേടുകയും ചെയ്തു. കള്ളച്ചൂത് കളിച്ച് പരാജയപ്പെടുത്തുവാൻ ശ്രമിച്ചു. അവർക്ക് അർഹതപ്പെട്ട പാതി രാജ്യം കൊടുത്തില്ല. സാക്ഷാൽ കൃഷ്ണ ഭഗവാൻ തന്നെ വന്നിട്ട് യഥാവിധി ദൂത് പറഞ്ഞെങ്കിലും പാണ്ഡവർക്ക് വേണ്ടിയിട്ട് ഒരു ഇഞ്ച് സ്ഥലം പോലും വിട്ടു നൽകിയില്ല. അതിനുശേഷം അവർ 12 വർഷത്തെ വനവാസം അനുഭവിച്ചു, 1 വർഷത്തെ അജ്ഞാതവാസം, അങ്ങനെ ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളും ഈ സന്ദർഭങ്ങളിലൂടെ എല്ലാം കുന്തിദേവി അനുഭവിക്കുമ്പോഴും തന്റെ ഹൃദയം നൊന്ത് വിളിച്ചത് പരമാത്മ സ്വരൂപനായ ശ്രീകൃഷ്ണ ഭഗവാനെ മാത്രമായിരുന്നു. ഭഗവാന്റെ സംരക്ഷണത്തിലായിരുന്നു കുന്തിദേവിയും മക്കളും. അങ്ങനെ അവർ ഓരോ ആപത്തുകളിൽ നിന്നും രക്ഷപ്പെട്ടത് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മാത്രമായിരുന്നു. കുന്തിദേവി വർഷങ്ങളായിട്ട് ഹസ്തിനപുരിയിൽ വന്നതിന് ശേഷം വർഷങ്ങളായിട്ട് ദുര്യോധനൻ പല വിധത്തിൽ അവരെ ഉപദ്രവിച്ചുകൊണ്ടേയിരുന്നു. അപ്പം തന്റെ ജീവിതത്തിൽ വന്നു ചേർന്ന എല്ലാ പ്രതിസന്ധികളിൽ നിന്നും കരകയറുവാനായിട്ട് കുന്തിദേവി സേവിച്ചിട്ടുള്ള ഔഷധം എന്നത് ശ്രീകൃഷ്ണ നാമമായിരുന്നു. ശ്രീകൃഷ്ണ ഭഗവാനോടുള്ള ഭക്തിയും ശ്രീകൃഷ്ണ നാമം അല്ലെങ്കിൽ നാരായണ മന്ത്രമായിരുന്നു ഭഗവാന്റെ നാമവും. അപ്പൊ എല്ലാ രോഗങ്ങൾക്കും ഭവരോഗങ്ങൾക്കുമുള്ള മരുന്ന് ഭഗവാന്റെ നാമവും ഭഗവത് സ്മരണയുമാണെന്ന് തന്റെ ജീവിതത്തിൽ ആചരിച്ചു പകർത്തി കാണിച്ചു തന്നിട്ടുള്ള, അതിനെ അനുഭവിച്ച് ആചരിച്ച് പകർത്തി കാണിച്ചു തന്നിട്ടുള്ള ഒരു ഉയർന്ന വ്യക്തിത്വം, ഒരു സ്ത്രീകളിൽ ഉയർന്ന വ്യക്തിത്വമുള്ള ഒരു സ്ത്രീ രത്നം തന്നെയായിരുന്നു കുന്തിദേവി. ഭഗവാൻ ഭക്തിയുടെ അനുഭവം എന്താണെന്ന് കുന്തിദേവി നമ്മളെ ഈ കുന്തി സ്തുതിയിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. എത്ര കടുത്ത ദുഃഖങ്ങൾ നമ്മളിലേക്ക് വന്നാലും അതിനെയെല്ലാം നാം അതിജീവിക്കുവാൻ നാരായണ നാമത്തിന് സാധിക്കുമെന്നാണ് കുന്തിദേവി നമുക്ക് പറഞ്ഞു തരുന്നത്. അങ്ങനെ കഠിനമായിട്ടുള്ള പല രീതിയിലുള്ള അനുഭവങ്ങൾ കൊണ്ടും പക്വതയും പദവും വന്ന സ്ത്രീകളിൽ ഉയർന്ന ബുദ്ധിയുള്ള ഭക്തിയാണ് കുന്തിദേവി. അങ്ങനെ 18 ദിവസം നീണ്ടുനിന്ന കുരുക്ഷേത്ര യുദ്ധം എല്ലാം കഴിഞ്ഞ് ബാക്കിയായത് ഭഗവാൻ കൃഷ്ണനും പാണ്ഡവരും ചുരുക്കം ചിലരും മാത്രം ബാക്കിയായി. കൗരവര് നാമാവശേഷമായി എന്ന് തന്നെ പറയാം. കൗരവപക്ഷത്ത് അവശേഷിച്ചിരുന്നത് ദ്രോണപുത്രനായ അശ്വത്ഥാമാവാണ്. അപ്പോൾ അശ്വത്ഥാമാവ് അതിനിടയിൽ വളരെ ക്രൂരമായിട്ടുള്ള ഒരു പ്രതികാര നടപടി നടത്തി. കുന്തിദേവിയുടെ പുത്രന്റെ പത്നിയായ ദ്രൗപദിയുടെ 5 കുട്ടികളെ അവരെ നിഷ്കരുണം വധിച്ചു കളഞ്ഞു. അങ്ങനെ കുന്തിദേവിക്ക് കഠിനമായിട്ടുള്ള പൗത്ര ദുഃഖം അനുഭവിക്കേണ്ടി വന്നു. അങ്ങനെ അത്രയും ഒരു ക്രൂരകൃത്യം നടത്തിയ അശ്വത്ഥാമാവിനെ പിടിച്ചു വലിച്ചു കൊണ്ടുവന്ന് പാണ്ഡവ ശിബിരത്തിലേക്ക് കൊണ്ടുവരപ്പെട്ട അശ്വത്ഥാമാവിന് ദ്രൗപദിയുടെ അവാച്യമായിട്ടുള്ള കാരുണ്യത്താല് അശ്വത്ഥാമാവ് ആ ഒരു ക്രൂരകൃത്യത്തിന്റെ ശിക്ഷാ നടപടിയിൽ നിന്ന് മോചിതനായി. കുന്തിദേവിയുടെ പുത്രവധുവായ ദ്രൗപദിയുടെ അത്ഭുതമായിട്ടുള്ള ആ കാരുണ്യത്താൽ രക്ഷപ്പെട്ട അശ്വത്ഥാമാവിന് എന്നിട്ടും പക തീരാതെ ഉത്തരാദേവിയുടെ ഗർഭത്തിൽ സ്ഥിതി ചെയ്യുന്ന കുഞ്ഞിന് നേരെ ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു. അസ്ത്രം തന്റെ നേരെ വരുന്നത് കണ്ട് വളരെ ഭയന്ന് പേടിച്ച്
ഉത്തര ഭഗവാൻ കൃഷ്ണന്റെ നേരെ ഓടി ഭഗവാനോട് ശരണാഗതി പ്രാപിച്ചു. പാഹി പാഹി മഹായോഗിൻ ദേവദേവ ജഗത്പദേ നാന്യം ത്വദഭയം പശ്യ യത്ര മൃത്യു പരസ്പരം അഭിദ്രവതി മാമീശ ശരത് തപ്തായസോ വിഭോ കാമം ദഹതു മാം നാഥ മാമേ ഗർഭോ നിപാത്യതാം. ഉത്തരാദേവി വളരെയധികം ഭയത്തോടു കൂടിയിട്ട് ഭഗവാനെ ശരണാഗതി പ്രാപിച്ചു. ആ ഹസ്തിനപുരിയിലെ അവസാനത്തെ കണ്ണിയായിരുന്നു ഉത്തരയുടെ ഗർഭത്തിലുള്ള കുഞ്ഞ്. ആ സമയം ശ്രീകൃഷ്ണ ഭഗവാൻ വളരെ തിരക്കിട്ട് തന്റെ പരമപ്രൗഢ രമണീയമായ ദ്വാരക രാജധാനിയിലേക്ക് പോകാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുമ്പോഴാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. തക്ഷണം തന്നെ ഭഗവാൻ തന്റെ ദിവ്യമായ സുദർശന ചക്രം ഉപയോഗിക്കുകയും ഉത്തരാദേവിയുടെ ഗർഭത്തിലേക്ക് പ്രവേശിക്കുകയും ആ ബ്രഹ്മാസ്ത്രത്തിൽ നിന്ന് ഗർഭസ്ഥ ശിശുവിനെ രക്ഷിച്ചു. അതിലൂടെ ഭഗവാൻ വീണ്ടും പാണ്ഡവരെയും കുന്തിദേവിയും ആ ഒരു വലിയൊരു ആപത്തിൽ നിന്ന് വീണ്ടും അവരെ രക്ഷിക്കുകയാണ്. അങ്ങനെ ഭഗവാൻ എല്ലാ സാഹചര്യത്തിൽ നിന്നും എല്ലായ്പ്പോഴും അവർക്ക് നേരിടേണ്ടി വന്ന എല്ലാ അനുഭവങ്ങളിൽ നിന്നും എല്ലാ ദുരിതങ്ങളിൽ നിന്നും ഓരോ സമയവും ഭഗവാന്റെ സംരക്ഷണം വളരെയധികം അവർക്ക് ലഭിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഭഗവാൻ കുരുക്ഷേത്ര യുദ്ധമൊക്കെ ഭംഗിയായിട്ട് സമർപ്പിച്ചു. കുന്തിദേവിക്ക് കൊടുത്ത വാക്കും പാലിച്ചു. തന്റെ 5 മക്കളെയും ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ കുന്തിദേവിക്ക് ഭഗവാൻ തിരികെ നൽകി. അപ്പൊ ഭഗവാൻ തിരക്കിട്ട് ദ്വാരകയിലേക്ക് പോവാൻ നിൽക്കുന്ന ഒരു സന്ദർഭത്തിലാണ് കുന്തിദേവി ഭഗവാന്റെ രഥത്തിനരികിലെത്തി ഭഗവാനെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഭഗവാനോട് സംസാരിക്കാൻ തുടങ്ങുന്നത്. ഭഗവാനോട് സംസാരിക്കുവാനും കുന്തി സ്തുതി ആരംഭിക്കുന്നത് ആ ഒരു സന്ദർഭത്തിലാണ്. അപ്പം ഇന്ന് കാലത്ത് പ്രായമായിട്ടുള്ളവരുടെ ആരുടെയും വാക്കുകൾ ആരും വിലവെക്കുന്നില്ല. പക്ഷെ ഭഗവാൻ അത്രയും തിരക്കുണ്ടായിട്ടും കുന്തിമാതാവിന്റെ വാക്കുകളെ അവിടെ നിന്ന് സമയമെടുത്ത് സശ്രദ്ധം ശ്രവിച്ചു. 26ഓളം കാര്യങ്ങളാണ് തന്റെ പിതാവിന്റെ സഹോദരിയായ കുന്തിമാതാവ് പറയുന്നത് കേട്ട് ഭഗവാൻ ശ്രദ്ധയോടെ നിന്നത്. സ്വന്തം മാതാപിതാക്കളുടെ വാക്കുകൾ 1-2 കാര്യങ്ങൾ പറയുവാണെങ്കിൽ തന്നെ അതൊന്നും കേൾക്കാൻ താല്പര്യമില്ലാത്ത ഇന്നത്തെ തലമുറയ്ക്ക് അത് വലിയൊരു പാഠമാണ് ഭഗവാനിൽ നിന്നുള്ള ഈ പ്രവൃത്തി. തന്റെ പിതാവിന്റെ സഹോദരിയുടെ വാക്കുകൾ ഭഗവാൻ വളരെ ശ്രദ്ധയോടുകൂടി അത് കേട്ടു നിന്നു. അത് ഭഗവാന് മാത്രം സാധിക്കുന്ന ഒരു ഗുണമാണ്. അതുകൊണ്ടാണ് കുന്തിദേവി ഭഗവാനെ സ്തുതിക്കുന്നത്. സ്തുതി എന്നാൽ ഗുണകീർത്തനമാണ്. അത്രയും ക്വാളിറ്റി ഉള്ളത് കൊണ്ടാണ് ഭഗവാനെ കുന്തിദേവി സ്തുതിക്കുന്നത്. നമസ്കരിക്കട്ടെ ഭഗവാനെ, നമസ്കരിക്കട്ടെ എന്നാണ് കുന്തിദേവി ആദ്യം തന്നെ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. പാണ്ഡവ രാജ്യത്തെ ഭാവി വിപത്തുകളിൽ നിന്നും രക്ഷിക്കുവാൻ ഭഗവാൻ ഹസ്തിനപുരിയിൽ ഇനിയും ഉണ്ടാകണമെന്നായിരുന്നു കുന്തിദേവിയുടെ ആദ്യത്തെ ആഗ്രഹം. ഇവിടെ പ്രായം കൊണ്ട് കുന്തിദേവിനെ എന്താണ്, ഒരു നിമിഷം, പ്രായം കൊണ്ട് സ്തുതിക്കുവാനോ ആദരിക്കുവാനോ നമസ്കരിക്കുകയോ ചെയ്യേണ്ട ഒരു പ്രായമല്ല ഭഗവാന്റേത്. ഭഗവാൻ വളരെ ചെറുപ്പമാണ്. കുന്തിദേവിയുടെ സഹോദരന്റെ പുത്രനാണ് ഭഗവാൻ. പ്രായം കൊണ്ട് ഭഗവാനേക്കാൾ വളരെ മുന്നിലാണ് കുന്തിദേവി. കൃഷ്ണന്റെ അത്യുദാത്തമായിട്ടുള്ള ഭഗവാന്റെ സർവാധിശായിത്വം, ഭഗവാന്റെ ദിവ്യത്വം കുന്തിദേവിക്ക് വളരെ നന്നായിട്ട് അറിയാമായിരുന്നു. അവർ അത്യന്തം ഭഗവത് ഭക്തയാണ്. ഭഗവാൻ പരമപുരുഷനാണെന്ന് കുന്തിദേവി വളരെയധികം നന്നായിട്ട് മനസ്സിലാക്കുകയും അനുഭവിച്ചറിയുകയും ചെയ്തിരുന്നു. അതിനാൽ തന്റെ സഹോദര പുത്രനായിട്ടല്ല കുന്തിമാതാവ് ഭഗവാനെ കാണുന്നത്. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ എന്ന് കുന്തിദേവി സ്തുതിക്കുന്നു ഭഗവാനെ. അതിനാൽ സാധാരണ സ്ത്രീകളെ പോലെ അല്പബുദ്ധിയല്ല, അതിബുദ്ധിമതിയായ പരമഭക്തിയായിട്ടുള്ള ഒരു സ്ത്രീരത്നം, സ്ത്രീ വ്യക്തിത്വം തന്നെ ഉയർന്ന തലത്തിലുള്ള ഒരു സ്ത്രീ വ്യക്തിത്വമായിരുന്നു കുന്തിമാതാവ്. ഈശ്വരൻ ഭഗവാൻ പരമപുരുഷനാണെന്നുള്ള അറിവ് കുന്തിദേവി ആദ്യം തന്നെ നമുക്ക് നൽകുന്നു. ഭഗവാൻ ഒരു വ്യക്തിയാണെന്നും എന്നാൽ ഭൗതിക വ്യക്തിത്വവും ഭൗതിക ശരീരവുമല്ല ഭഗവാന്റേത് എന്നുമുള്ള അറിവും കുന്തി സ്തുതിയിലൂടെ നമുക്ക് ലഭിക്കുന്നു. സർവ്വവ്യാപിയായിട്ടുള്ള വാസുദേവനാണ് തന്റെ മുന്നിൽ നിൽക്കുന്നത് ഈ കൃഷ്ണൻ എന്ന് കുന്തിദേവി ഉറപ്പിച്ചു പറയുന്നു. കുന്തിദേവി നമസ്യേ പുരുഷം ത്വാദ്യം ഈശ്വരം പ്രകൃതേ പരം അലക്ഷ്യം സർവഭൂതാനം അന്തർബഹിരവസ്ഥിതം. സർവ്വവ്യാപിയായ വസുദേവൻ തന്നെയാണ് തന്റെ മുന്നിൽ നിൽക്കുന്നതെന്ന് ഈ കൃഷ്ണൻ തന്നെയാണ് സർവ്വവ്യാപിയായ വസുദേവൻ തന്റെ മുന്നിൽ നിൽക്കുന്ന ഈ കൃഷ്ണൻ തന്നെയാണെന്ന് കുന്തിദേവി ഉറപ്പിച്ചു പറയുന്നു. ഭഗവാൻ പ്രകൃതിക്കും പരനാണ്. അതിനാൽ സർവ്വകാര്യങ്ങളെയും നടത്തിക്കുന്നവനുമായ എങ്ങും നിറഞ്ഞു വ്യാപിച്ചിരിക്കുന്നവനുമായ പരമ്പൊരുളായ ഭഗവാനെ അങ്ങയുടെ പാദപത്മങ്ങളിൽ ഞാനൊന്ന് നമസ്കരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് കുന്തിദേവി ആരംഭിക്കുന്നത്. ഇപ്പോൾ അങ്ങയുടെ മുന്നിൽ, അങ്ങ് എന്റെ മുന്നിൽ പ്രത്യക്ഷനാണ്. എന്നാൽ യഥാർത്ഥത്തിൽ അങ്ങയുടെ മഹത്വത്തെ മനസ്സിലാക്കുവാൻ എനിക്ക് ത്രാണിയില്ല. ഞങ്ങൾ കേവലം സ്ത്രീകൾ. നീ പരമഹംസന്മാർക്കും ഭക്തിയോഗം ചെയ്യുന്നവനും ഹൃദയശുദ്ധി ഉള്ളവർക്കും മാത്രം ചേർന്നതാണ്. ഞങ്ങൾ കേവലം സ്ത്രീകൾ. ഞങ്ങൾക്ക് എങ്ങനെ നിന്നെ അറിയുവാൻ സാധിക്കുമെന്ന് കുന്തിദേവി ഭഗവാനോട് പ്രാർത്ഥിക്കുവാണ്.
വിഷഭക്ഷണത്തിൽ നിന്നും, കൊടും തീയിൽ നിന്നും, ദുഷ്ടസമൂഹത്തിൽ നിന്നും, വനവാസ ക്ലേശത്തിൽ നിന്നും, മഹാരഥന്മാരെല്ലാം പങ്കെടുത്ത മഹായുദ്ധത്തിൽ നിന്നെല്ലാം അങ്ങ് ഞങ്ങളെ രക്ഷിച്ചു. അതിനാൽ ഇത്തരം ആപത്തുകൾ നീ വീണ്ടും വീണ്ടും ഞങ്ങൾക്ക് ഇനിയും ഇത്തരം ആപത്തുകൾ വീണ്ടും വീണ്ടും ഉണ്ടാകട്ടെ. എന്നാൽ കൃഷ്ണ ഭഗവാനെ അങ്ങേ എപ്പോഴും കാണാമല്ലോ എന്ന് കുന്തിദേവി ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. നിന്റെ ദർശനം ജനന മരണ രൂപമായ സംസാരത്തിൽ നിന്നുള്ള മോചനമാണ് എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. അതിമഹിമാശാലിനിയും വിശിഷ്ട ഭക്തിയുമായ കുന്തിദേവിയുടെ പ്രാർത്ഥന ദിവ്യമായിട്ടുള്ള ഭഗവത് പ്രേമത്തിന്റെ ഉയർന്ന ഭാവത്തെയാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. കുന്തിദേവി വീണ്ടും ഭഗവാനെ നമസ്കരിക്കുന്നു എന്ന് പറയുന്നു. അത്രയും ഉജ്ജ്വലമായിട്ടുള്ള പ്രാർത്ഥനയാണ് കുന്തിസ്തുതി എന്നത്. കുന്തിദേവിയുടെ ഭഗവാന്റെ അവദാനങ്ങളും ഭഗവത് വർണ്ണനയും മുനിമാരും ദാർശനികരും എല്ലാം പഠിച്ചും പാരായണം ചെയ്തുകൊണ്ടും പാടിക്കൊണ്ടേയിരിക്കുന്നു. കൃഷ്ണായ വാസുദേവായ ദേവകി നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. നമ പങ്കജനാഭായ നമ പങ്കജമാലിനെ നമ പങ്കജനേത്രായ നമസ്തേ പങ്കജാഘ്രയേ. ഭഗവാനെ ഇനിയും ഇനിയും വന്നുകൊള്ളട്ടെ ദുഃഖങ്ങൾ അടിക്കടിക്ക്, ദുഃഖങ്ങൾ ഇനിയും അടിക്കടിക്ക് വന്നുകൊള്ളട്ടെ. കാരണം അപ്പോഴൊക്കെ ഭഗവാനെ കാണാൻ സാധിക്കുമല്ലോ. കാരണം അങ്ങേ കണ്ടാല് വീണ്ടും ഒരു ജന്മം എടുക്കേണ്ടി വരില്ല. ഇത്രയും കാലം എനിക്ക് അങ്ങേ കണ്ടുകൊണ്ട് ജീവിക്കുവാൻ സാധിച്ചു, അങ്ങയുടെ സ്മരണയോടുകൂടി ജീവിക്കുവാൻ സാധിച്ചു എന്ന് കുന്തിദേവി ഭഗവാനോട് പ്രാർത്ഥിക്കുവാണ്. തന്റെ ജീവിതത്തിൽ അടിക്കടി സങ്കടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ പ്രഭു. അതിനാൽ ഇപ്പോഴും എപ്പോഴും എന്റെ ജീവിതത്തിൽ ആ ഒരു ഭഗവാന്റെ കാരുണ്യം, സംരക്ഷണം എന്നുള്ളൊരു ആ വലിയൊരു മഹാഭാഗ്യമാണ് ഉണ്ടായത്. താൻ അനുഭവിച്ച ദുഃഖങ്ങളിലെല്ലാം അമ്മയെ ഞാനുണ്ട്, അമ്മയ്ക്ക് ഞാനുണ്ട് എന്നുള്ളതായിട്ടുള്ള ആ ബോധം തന്ന് എന്റെ കുന്തിദേവിയുടെ മനസ്സിൽ ആശ്വാസത്തിന്റെ ഒരു കുളിർമഴ പെയ്ച്ചുകൊണ്ട്, ഹേ കൃഷ്ണ നീ എന്നും എന്റെ കൂടെ ഉണ്ടായിരുന്നു എന്ന് കുന്തിദേവി പ്രാർത്ഥിക്കുവാണ് ഭഗവാനോട്. കാരണം ജീവിതത്തിൽ ആപത്തുകൾ വരും. ഈ ആപത്തുകളിൽ നിന്നെല്ലാം കരകയറ്റുവാൻ ഭഗവാന് മാത്രമേ സാധിക്കൂ എന്നുള്ളതായിട്ടുള്ള ആ ഒരു ഉറച്ച ബോധം കുന്തിദേവിയുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരുന്നു. ഭഗവാൻ എപ്പോഴും കുന്തിദേവിക്ക് തുണയുണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് കുന്തിദേവിക്ക് ഈ ദുഃഖങ്ങളെയെല്ലാം തരണം ചെയ്യാൻ കഴിഞ്ഞത്. അതിനാൽ ആ ദുഃഖമൊക്കെ എനിക്ക് ഭാഗ്യമായി എന്നാണ് കുന്തിദേവി ഇവിടെ പറയുന്നത്. കൃഷ്ണനോട് കുന്തിദേവി വീണ്ടും പറയണം, ഞാൻ അങ്ങേ നമസ്കരിക്കട്ടെ എന്ന്. അതിനാൽ കൃഷ്ണ എനിക്ക് ഇനിയും ആപത്തുകൾ തരണേ, ആപത്തുകൾ എനിക്ക് ഇനിയും അടിക്കടി ഉണ്ടായിക്കൊണ്ടേയിരിക്കണേ, എങ്കിൽ മാത്രമേ എനിക്ക് ആ അഹങ്കാരം ഇല്ലാതായി എപ്പോഴും അങ്ങയെ ദർശിക്കുവാനും അങ്ങയുടെ സാന്നിധ്യം അനുഭവിക്കാനും എനിക്ക് സാധിക്കുള്ളൂ എന്ന് കുന്തിദേവി പ്രാർത്ഥിക്കുന്നു. നമുക്ക് ആർക്കും അത്രയും ഒരു ധൈര്യത്തോട് കൂടിയിട്ട് നമുക്ക് ആർക്കും ഈ ഒരു രീതിയിൽ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റില്ല. അത്രയും അനുഭവത്തിലൂടെ കടന്നു വന്ന് ഭഗവാന്റെ മാഹാത്മ്യം മനസ്സിലാക്കി ഭഗവാനെ അനുഭവിച്ചറിഞ്ഞ ഒരു വ്യക്തിത്വത്തിന്, ഒരു ഭക്തന് മാത്രമേ ഈ ഒരു രീതിയിൽ ഇത്രയും ഉജ്ജ്വലമായിട്ടുള്ള ഒരു പ്രാർത്ഥന നടത്തുവാൻ സാധിക്കുകയുള്ളൂ. കുന്തിദേവിയുടെ ഭക്തിയും കുന്തിദേവിയുടെ മാനസികാവസ്ഥയിലും എത്തിയെങ്കിൽ മാത്രമേ, നമ്മൾ അത്രയും ഒരു ഉയർന്ന തലത്തിൽ എത്തിയെങ്കിൽ മാത്രമേ നമുക്കും ഇങ്ങനെ ഭഗവാനോട് പ്രാർത്ഥിക്കാൻ സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ഇങ്ങനെ ആരും പ്രാർത്ഥിക്കരുത്. ഇപ്പൊ കുന്തിദേവി സ്വന്തം അനുഭവത്തിന്റെ തീച്ചുളയിൽ നിന്നും ഭഗവാന്റെ സാന്നിധ്യവും ഭഗവാന്റെ ആ ഒരു സർവാധിസായിത്വം, ഭഗവാന്റെ കാരുണ്യവും സംരക്ഷണവും, ഭഗവാൻ ആരാണെന്നും എന്താണെന്നും ഒക്കെ ശരിക്കും അനുഭവിച്ചറിഞ്ഞിട്ടാണ് കുന്തിദേവി ഇത്രയും വലിയൊരു സ്തുതി, ഇത്രയും നല്ല ഒരു മികച്ച രീതിയിൽ ഭഗവാനെ സ്തുതിക്കുന്നത്. തന്റെ അനുഭവത്തിൽ നിന്നാണ് കുന്തിദേവി ഇത് പറയുന്നത്. അങ്ങനെ തന്റെ മനസ്സിനെയും തന്റെ അനുഭവങ്ങളെയും തന്റെ ചിന്തകളെയും തന്റെ ജീവിതത്തെയും ഭഗവാന്റെ പാദത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് വളരെ എളിമയോടും വിനയത്തോടും കൂടിയാണ് ഭഗവാന്റെ മുന്നിൽ കുന്തിദേവി നിൽക്കുന്നത്. വളരെ എളിമയോടും വിനയത്തോടും കൂടി തന്റെ മനസ്സിനെ, അനുഭവങ്ങളെ, ചിന്തകളെ, ജീവിതത്തെ എല്ലാം ഭഗവാന്റെ പാദത്തിലേക്കായി സമർപ്പിച്ചുകൊണ്ട് സന്തോഷാതിരേകത്താൽ ആ കൈകൂപ്പി നിൽക്കുമ്പോൾ ഭഗവാൻ എന്താ ചെയ്തത്? ഇത്രയും നേരം ഭഗവാനെ നിന്ന് സ്തുതിച്ചു കുന്തിദേവി. 26 ശ്ലോകങ്ങളിലൂടെ ആയിട്ട് കുന്തിദേവി സ്തുതിച്ചു. അപ്പോഴും ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാൻ ഒന്നും ചെയ്തില്ല. ആ ശ്ലോകങ്ങളിലൂടെയൊക്കെ തന്നെ സ്തുതിച്ച ആ അമ്മയോട് നോക്കിയിട്ട് ഭഗവാൻ ഒന്നും പറഞ്ഞില്ല. പക്ഷെ ഭഗവാൻ കുന്തി മാതാവിനെ നോക്കി ഒന്ന് മന്ദഹസിച്ചു, നന്നായിട്ടൊന്ന് മന്ദഹസിച്ചു. എത്രയോ യുഗങ്ങളായിട്ട് ഭഗവാനെ ലഭിക്കാൻ വേണ്ടിയിട്ട് തപസ് ചെയ്യുന്ന മഹർഷിമാർക്കോ ഒന്നും ലഭിക്കാത്ത അവർക്കൊന്നും ലഭിക്കാത്ത ആ വലിയൊരു കടാക്ഷമാണ് കുന്തിദേവിക്ക് അവിടെ ലഭിക്കുന്നത്. അപ്പോൾ പ്രായമായവരെ സംബന്ധിച്ച് മക്കളുടെ ധനമല്ല അവർക്ക് വേണ്ടുന്നത്. അവരുടെ ആ മക്കളുടെ നല്ല പെരുമാറ്റം, അവരുടെ ഒരു കരുതല്, സ്നേഹം, അവരുടെ ഒരു സംരക്ഷണമാണ് പ്രായമായവർക്ക് വേണ്ടുന്നത്. അപ്പൊ അത്രയും തിരക്കിട്ട് ദ്വാരകയിലേക്ക് പോകാൻ നിന്ന ഭഗവാൻ കുന്തി മാതാവിന്റെ വാക്കുകളെല്ലാം സശ്രദ്ധ അവിടെ ക്ഷമയോടെ അത് ശ്രദ്ധയോടെ കേട്ട് നിൽക്കുമായിരുന്നു. അപ്പം ഭഗവാന്റെ ഈ ഒരു പെരുമാറ്റം വളരെ എല്ലാവർക്കും ഒരു പാഠമാക്കേണ്ടതാണെന്ന് പറയണം. ഇന്നത്തെ തലമുറയിലുള്ള കുട്ടികളെല്ലാം ഒരു പാഠമാക്കേണ്ട ഒരു കാര്യമാണ് പ്രായമായവരുടെ വാക്കുകൾ സശ്രദ്ധം ശ്രവിക്കുക എന്നുള്ളത്. അപ്പം ആ സ്നേഹവും കരുതലുമാണ് പ്രായമായവര് തങ്ങളുടെ മക്കളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്.
അപ്പം ഭഗവാൻ നമ്മിൽ നിന്നും വ്യത്യസ്തനാകുന്നത് ഇത്തരത്തിലുള്ള ഒരു സന്ദർഭത്തെ നമുക്ക് നൽകുമ്പോഴാണ്. ഭഗവാന്റെ ഗുണം നമുക്ക് ഓരോ സന്ദർഭത്തിലും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അമ്മ പറയുന്നത്, കുന്തി മാതാവ് പറയുന്നത് വളരെയധികം ശ്രദ്ധയോടെ ഒരു കേട്ട് നിന്നിട്ട് കുന്തി മാതാവിന് ഒരു പുഞ്ചിരിയും സമ്മാനിച്ചുകൊണ്ട് ഭഗവാന് പാണ്ഡവരോടും കുന്തിദേവിയോടും ഒക്കെ യാത്ര പറഞ്ഞ് പോകുന്നതായിട്ടുള്ള ആ രംഗത്തോട് കൂടിയിട്ടാണ് കുന്തിസ്തുതി അവിടെ സമാപിക്കുന്നത്. ഈ കുന്തിദേവിയുടെ ഈ പാഠത്തിൽ നിന്ന് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കാം എന്നുള്ളത്, അത് നമ്മുടെ ഓരോരുത്തർക്കും പല പല അനുഭവങ്ങൾ ഉണ്ടാകും. പല പല അനുഭവങ്ങളിലൂടെയാണ് പലരും കടന്നു പോകുന്നത്. ആ അനുഭവങ്ങൾ തന്നെയാണ് നമ്മുടെ ഗുരുനാഥൻ എന്ന് പറയുന്നത്. നമുക്ക് എന്തെല്ലാം ദുഃഖങ്ങൾ വരുമ്പോഴും ഭഗവാനെ ആശ്രയിക്കുവാൻ നമുക്ക് സാധിക്കണം. ഓരോ കാൽവയ്പിലും, ഈ ഭൗതിക ലോകത്തിലെ ഓരോ കാൽവയ്പിലും അപകടങ്ങളുണ്ട്. ആ അപകടങ്ങളെല്ലാം ഭക്തി കൊണ്ട് നമുക്ക് തരണം ചെയ്യാൻ കഴിയും എന്നുള്ള ഉറച്ച ബോധം നമുക്ക് ഉണ്ടായിരിക്കണം. എല്ലാ ദുഃഖങ്ങൾ വരുമ്പോഴും നമുക്ക് ഭഗവാനെ പൂർണ്ണമായിട്ടും ആശ്രയിക്കുവാൻ നമുക്ക് സാധിക്കണം. ജീവിതത്തെ വളരെ ധൈര്യത്തോടും ധീരതയോടും ഭക്തിയോടും കൂടിയിട്ട് നേരിടുവാൻ നമുക്ക് സാധിക്കണം. അതിനെല്ലാം ഭഗവാൻ നമുക്ക് കഴിവും പ്രാപ്തിയും മനോബലവും തരുമെന്ന ഉറച്ച വിശ്വാസവും നമ്മൾ നേടിയെടുക്കണം. നമ്മുടെ ഉള്ളിൽ നമ്മോട് കൂടിയിട്ട് പരമാത്മാവായിട്ടുള്ള ഭഗവാൻ വസിക്കുന്നുണ്ട്, നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ളത് നമ്മളെപ്പോഴും ഓർമ്മിക്കുക, അത് മനസ്സിലാക്കുകയും വേണം. നമുക്ക് ഓരോ പ്രശ്നങ്ങളും പ്രയാസങ്ങളും വരുമ്പോൾ ഭഗവാന്റെ കാരുണ്യത്തോട് കൂടിയിട്ട് അതിനെ നേരിടണം. അങ്ങനെ നേരിട്ട ധീരയായിട്ടുള്ള സ്ത്രീരത്നമായിരുന്നു കുന്തിദേവി. കുന്തി മാതാവ് അവസാന നിമിഷത്തില് എല്ലാം ഉപേക്ഷിച്ചു, തന്റെ മക്കളെയും എല്ലാം ഉപേക്ഷിച്ചിട്ട് ഗാന്ധാരിയുടെയും ധൃതരാഷ്ട്രയുടെയും കൂടെ നദിക്കരയിൽ ചെന്ന് സ്വന്തം ശരീരം ഉപേക്ഷിക്കുന്ന സമയം വരെയും കുന്തി മാതാവിന്റെ മനസ്സിൽ ഒരേ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ, ഭഗവാൻ എന്നുള്ള ഭഗവാന്റെ നാമവും ഭഗവത് ഭക്തിയും മാത്രമേ കുന്തി മാതാവിന് ഉണ്ടായിരുന്നുള്ളൂ. വളരെ വേദാന്ത തത്വ വാക്കുകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് കുന്തിദേവി ഭഗവാനെ നിരന്തരം ആ ശ്ലോകങ്ങളിലൂടെ സ്തുതിച്ചുകൊണ്ടിരുന്നത്. പല പല ജന്മങ്ങൾ നാം കഴിച്ചുകൂട്ടി ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഇതാ മനുഷ്യജന്മവും നമുക്കിപ്പോൾ ലഭിച്ചിരിക്കുന്നു എന്ന് എത്രയോ ജന്തുക്കളും സസ്യലതാദികളും നമുക്ക് ചുറ്റുമുണ്ട്. അവയ്ക്കെല്ലാം ഓരോ ജന്മം കിട്ടിയതാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള ജന്മം ഒന്നും തരാതെ ഭഗവാൻ നമുക്ക് ഇപ്പോഴ ഒരു മനുഷ്യജന്മം തന്നിട്ടുണ്ടെങ്കിൽ അത് നാം കുന്തി ദേവിയെ പോലെ പ്രയോജനപ്പെടുത്തണം. അതുപോലെ നമുക്കും സാധിക്കണം എന്നാണ് കുന്തി സ്തുതിയിലൂടെ നമ്മൾ പഠിക്കുന്ന ഒരു പാഠം. അതിനാൽ നമുക്ക് ലഭിച്ച ഈ മനുഷ്യജന്മത്തെ അവഗണിക്കരുത്, നശിപ്പിക്കരുത്. അതിനെ യഥാവിധി ഉപയോഗപ്പെടുത്തുവാൻ ഈശ്വരകാരണത്തോടു കൂടിയിട്ട് നമുക്ക് സാധിക്കണം. അനായാസം ലഭിക്കുന്ന ഒന്നല്ല ഈ മനുഷ്യജന്മം. വളരെ വളരെ ദുർലഭമായിട്ടേ നമുക്ക് ഈ മനുഷ്യജന്മം ലഭിക്കുകയുള്ളൂ. ആ മനുഷ്യജന്മത്തിന്റെ ലക്ഷ്യം ആത്മസാക്ഷാത്കാരമാണെന്നും ആ യാത്രയിൽ, ആ മനുഷ്യജീവിതത്തിന്റെ യാത്രയിൽ ഉണ്ടാകുന്ന ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രതിസന്ധികളും കഠിനമായിട്ടുള്ള എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ വളരെ ആത്മവിശ്വാസത്തോടുകൂടി തരണം ചെയ്ത് മുന്നോട്ട് പോകണമെന്നും കുന്തി ദേവി നമ്മളെ പഠിപ്പിക്കുന്നു. കുന്തി മാതാവ് നേരിട്ടതായിട്ടുള്ള ഈ ജീവിതാനുഭവങ്ങൾ ഇന്ന് കാലത്ത് ആരും ചിലപ്പോൾ നേരിട്ടിട്ടുണ്ടാവണമെന്നില്ല. പക്ഷെ എന്നിട്ടും കുന്തി മാതാവ് പക്ഷെ അത്രയും ജീവിതത്തിൽ ഉടനീളം ഉണ്ടായിട്ടുള്ള പ്രതിസന്ധികളെ എല്ലാം തരണം ചെയ്തു. ഒരു നിമിഷത്തിൽ പോലും അടിപതറി പോയിട്ടില്ല, മാനസികമായിട്ട് തളർന്നു പോയിട്ടില്ല. അതിനെല്ലാം അതിധീരതയോടെ നേരിട്ടു. കുന്തിമാതാവും തന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിച്ചു. അതെങ്ങനെയാണ് എന്നാണ് കുന്തിദേവി നമ്മളെ ഈ കുന്തി സ്തുതിയിലൂടെ പഠിപ്പിക്കുന്നത്. അതിനാല് കുന്തിദേവിയുടെ ഈ സ്തുതി വായിക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ കുന്തിദേവിയുടെ മനസ്സോടുകൂടി വായിച്ചു പഠിച്ചാൽ നമുക്ക് നിശ്ചയമായിട്ടും ഭഗവാന്റെ കാരുണ്യം, ഭഗവാന്റെ ആ ഒരു പുഞ്ചിരിയും ആ മന്ദഹാസവും നമുക്ക് ലഭിക്കും. അതിനായിട്ട് നമ്മളും നമ്മുടെ ജീവിതത്തിലുള്ള ഉണ്ടാകുന്ന ഓരോ പ്രതിസന്ധികളെയും തരണം ചെയ്യുവാൻ വളരെ കരുത്തുറ്റ മനസ്സോടുകൂടി ഭഗവത് ഭക്തിയോടുകൂടി ഭഗവാന്റെ തിരുനാമ ജപത്തോടുകൂടി നമ്മൾക്കും ഓരോ പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ തയ്യാറാവുക എന്നാണ് കുന്തിദേവിയുടെ ഈ പാഠത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി, ഒന്ന് ലൈവ് ഓഫ് ചെയ്തോളൂ മാതാജി. ഹരേ കൃഷ്ണ മാതാജി, ക്ലാസ് വളരെ നന്നായിരുന്നു. കുന്തിദേവി ആദ്യം മുതലുള്ള എല്ലാ കാര്യങ്ങളും ടച്ച് ചെയ്തുകൊണ്ട് ഞാൻ വ്യക്തമായിട്ടും വിശദമായിട്ടും അവതരിപ്പിച്ചു. നന്നായിരുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സുസ്മിത മാതാജി ലൈവ് ഓഫ് ചെയ്തോളൂ.